ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും മീനൂസിയസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് രാവിലെ ബാക്കി വന്ന കടല കൊണ്ട് ഒരു അടിപൊളി സ്നാക്കായിട്ട് കേട്ടോ. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു വലിയ കപ്പ് കടല എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവാള ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ 2 ക്യാരറ്റ് ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഹാഫ് ലെമണും കൂടെ പിഴിഞ്ഞ് ഒഴിക്കാം. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ആവശ്യത്തിന് സോൾട്ടും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇതിലേക്ക് ആപ്പിൾ ചെറുതാക്കി കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുക്കുംബർ ആണെങ്കിൽ കുക്കുംബർ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ ചേർക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു സ്നാക്കായിട്ട് നമുക്ക് ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാം. അതുപോലെ തന്നെ ഈവനിങ് ഡിന്നറായിട്ട് കഴിക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. ബൈ.